ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി 800 ആണ്. അപ്പോൾ ഇതിൻ്റെ ആക്സിൽ സൗണ്ട്, അപ്പോൾ ഏത് വണ്ടി ആയാൽ കൂടെ ആക്സിലിൻ്റെ സൗണ്ട് നമുക്ക് ഏത് രീതിയിലായിരിക്കും കേൾക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് കേൾക്കുന്നത് നമ്മൾ റൈറ്റിലോട്ടുള്ള വളവാണ് എന്നുണ്ടെങ്കിൽ ആക്സിലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അത് ലെഫ്റ്റ് സൈഡിൽ നിന്നായിരിക്കും, ലെഫ്റ്റ് സൈഡിൽ ആക്സിൽ പോയതായിരിക്കും. പക്ഷേ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് വളവിൽ പോയിട്ട് സൗണ്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റൈറ്റ് സൈഡിലെ ആക്സിലായിരിക്കും. അതിപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ റൈറ്റ് സൈഡിലോട്ടുള്ള ഒരു വളവാണ്. അപ്പോൾ നമുക്ക് വണ്ടി നമ്മളിപ്പോൾ ഓടിക്കാൻ പോവുകയാണ്. ഓടിച്ചിട്ട് എവിടെ നിന്നാണ് സൗണ്ട് കേൾക്കുന്നതെന്ന് കറക്റ്റായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ലെഫ്റ്റ് സൈഡിലെ വീലിലാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിലോട്ടുള്ള വളവാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ആക്സിലിൻ്റെ സൗണ്ട് എങ്ങനെയാണ് കേൾക്കുന്നതെന്ന് നമുക്ക് നോക്കാം. റൈറ്റ് സൈഡിലോട്ട് നമ്മൾ 2-3 വളവ് റൈറ്റ് സൈഡിലോട്ടുള്ളത് ഓടിച്ചപ്പോൾ സൗണ്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കേട്ടു, ലെഫ്റ്റ് സൈഡിൻ്റെ ആക്സിലിൻ്റെ അവിടെ നിന്ന്. റൈറ്റ് സൈഡിൽ നിന്ന് ഈ വണ്ടിക്ക് ഒരു സൗണ്ടും കേൾക്കുന്നില്ല. ഇനി നമുക്ക് ഇത് ലെഫ്റ്റ് സൈഡിലോട്ടുള്ള ഒരു വളവാണ്. അപ്പോൾ ആ വളവിൽ നമുക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാം. ആക്സിൽ വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ആക്സിൽ, അതായത് ലെഫ്റ്റ് സൈഡിൽ കിടന്ന ആക്സിലാണിത്. അപ്പോൾ സൗണ്ട് കേട്ടത് ഈ ഭാഗത്തു നിന്നാണ് സൗണ്ട്, അതായത് ഇത് ഫുള്ള് ഫ്രീ ആയിട്ട്. കാരണം ഇത് പോകാനുള്ള കാരണം ബൂട്ട് പൊട്ടിയിട്ട് ഇത് ഫുള്ളായിട്ട് മണ്ണ്, ഇതിനകത്തെ ഗ്രീസെല്ലാം വെളിയിൽ പോയിട്ട് മണ്ണ് കയറിയപ്പോൾ ഇതിനുള്ളിൽ കാണുന്ന ബോളിന് തേയ്മാനം കൂടി കഴിഞ്ഞിട്ട് ഇതിനുള്ളിൽ പ്ലേ വന്നിട്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ ഫ്രീ ആയിട്ട് പോയി. ഒരു ഫ്രീയും ഇല്ല. അത് നമ്മളിങ്ങനെ ഒടിക്കുമ്പോഴാണ് ഈ സൗണ്ട് ഒടക്കുന്നത്. അതായത് ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്കിങ്ങനെ ഒടക്കി പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട്, നമ്മുടെ കയ്യിലൊരു ഫീല് ഉടക്കുന്നതായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും ഫ്രീ ആണ് ഈ ആക്സിൽ വരുന്നത്. അതായത് ഈ ബൂട്ട് പൊട്ടിയിട്ടാണ് ഇതിനകത്ത് മണ്ണ് കയറിയിട്ട് അങ്ങനെ ഈ ബോളിന് തേയ്മാനം വന്നിട്ടാണ് ഇത്രയും സൗണ്ട് വരാനുള്ള കാരണം. ഇത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒരു ഫുള്ള് ഫ്രീ ആണ്, അതായത് ആക്സിൽ ഫുള്ള് ഫ്രീ ആയിട്ട് തന്നെ കിടക്കുകയാണ്. ഒരു ആക്ഷനും ഇല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ടൈറ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വീൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, ഇത് വീൽ ഒടിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു, ഈ ആക്സിലിൻ്റെ ബെല്ല് ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കുന്നു, ഇത് തമ്മിൽ തിരിയുന്ന സമയത്ത് ഈ ബോളിൻ്റെ ഉടക്ക് വരുമ്പോഴാണ് ഒരു മണിയടി പോലുള്ള സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓടിച്ച് നോക്കിയപ്പോൾ കേട്ട സൗണ്ടാണ് ആക്സിലിന് കേൾക്കുന്ന സൗണ്ട്. ഇത് ഇത്രയും പോയ സ്ഥിതിക്ക് നമുക്ക് നേരെ മെയിൻ റോഡിൽ പോയി കഴിഞ്ഞാലും ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് ഓടിക്കുമ്പോഴാണ് സൗണ്ട് കേൾക്കുന്നത്, ലെഫ്റ്റ് സൈഡ് ഓടിക്കുമ്പോൾ സൗണ്ട് ഇല്ല. റൈറ്റ് സൈഡ് ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടിയ സൗണ്ട് ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് ആക്സിലിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് ഫുൾ ഓടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് ഏത് സൈഡിൽ നിന്നാണോ സൗണ്ട് കേൾക്കുന്നത് ആ സൈഡിലെ ആക്സിലായിരിക്കും പോയത്. ഇതിപ്പോൾ കണ്ടാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് പോയി ഇത് ഉടക്കമായിരിക്കും. അതാണ് ഈ മണിയടി സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആക്സിൽ മാറിയിട്ട് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. ആക്സിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ നമുക്ക് സപ്ലൈ ചെയ്ത സെക്കൻഡ് ആക്സിലാണ് നമ്മളിപ്പോൾ കയറ്റി ഇട്ടേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ പുതിയ ആക്സിലിന് നല്ല വിലയായതുകൊണ്ട് കസ്റ്റമർ സെക്കൻഡ് ആക്സിൽ എവിടുന്നോ കൊണ്ടുവന്നു. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കയറ്റിയിട്ടേക്കുന്നത്. അപ്പോൾ ഈ ആക്സിലിന് സൗണ്ട് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ വെളിയിൽ വെച്ച് നോക്കിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. അതേ റൈറ്റിലോട്ടുള്ള വഴിയിൽ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ആക്സിൽ കസ്റ്റമർ തന്ന സെക്കൻഡ് ഹാൻഡ് ആക്സിൽ മേടിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അതേ വഴിയിൽ വന്നു. നേരത്തെ നമ്മൾ ഈ വഴി പോയപ്പോൾ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു റൈറ്റ് ഓടിക്കുന്ന സമയത്ത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കാം.
ഒരു ടീ കട്ടിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലെഫ്റ്റും റൈറ്റിലോട്ടും വഴിയുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലോട്ടും ഓടിച്ചു നോക്കാം. നമുക്ക് ആദ്യം റൈറ്റ് സൈഡിലോട്ട് നോക്കാം. എന്താണ് നമ്മൾ റൈറ്റ് സൈഡിലോട്ട് ഓടിക്കുമ്പോഴായിരുന്നു സൗണ്ട് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് ഒന്ന് എടുക്കാം. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ടാണ് ഓടിച്ചു നോക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ രണ്ട് സൈഡിലോട്ടും വണ്ടി ഓടിച്ചു നോക്കി. അപ്പോൾ രണ്ട് സൈഡിലോട്ടും സൗണ്ട് കേൾക്കില്ല. പക്ഷേ ഇത് സെക്കൻഡ് ആക്സിലാണ്, കസ്റ്റമർ സപ്ലൈ ആണ്. കസ്റ്റമർ സെക്കൻഡ് ആക്സിൽ, പുതിയ ആക്സിലിന് വില കൂടുതലായതുകൊണ്ട് കസ്റ്റമർ സെക്കൻഡ് ഹാൻഡിൽ മേടിച്ചാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളതിപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലെഫ്റ്റിലോട്ട് ഓടിക്കുമ്പോൾ, നേരത്തെ റൈറ്റിലോട്ട് ഓടിക്കുമ്പോൾ സൗണ്ട് ആയിരുന്നു, റൈറ്റിലോട്ട് ഓടിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിരുന്നു സൗണ്ട്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ അഴിച്ച് കണ്ടാണ് ലെഫ്റ്റ് സൈഡിലെ ആക്സിലാണ് പോയത്. ബൂട്ട് പൊട്ടിയിട്ട് മണ്ണ് കയറിയിട്ട് പോയതാണ്. ഇപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് ഓടിക്കുമ്പോൾ, ലെഫ്റ്റ് സൈഡ് ഫുൾ ഓടിക്കുമ്പോൾ സൗണ്ട് ഇല്ല, റൈറ്റ് സൈഡിൽ ഓടിക്കുമ്പോഴായിരുന്നു സൗണ്ട് വന്നത്. റൈറ്റ് സൈഡിൽ ഓടിച്ചപ്പോൾ സൗണ്ട് വന്നത് ലെഫ്റ്റ് സൈഡിലെ ആക്സിൽ പോയതുകൊണ്ടാണ് വന്നത്. അപ്പോൾ ലോഡ് നമ്മൾ റൈറ്റ് സൈഡിലോട്ട് ഓടിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലെ ആക്സിൽ പോയി കഴിഞ്ഞാൽ ലോഡ് കൂടുതൽ ആ ഒരു സൈഡിലോട്ട് വരും. അതുകൊണ്ടാണ് ലെഫ്റ്റ് സൈഡിൽ ആക്സിൽ പോയി കഴിഞ്ഞാൽ റൈറ്റിലോട്ട് ഓടിക്കാൻ നമുക്ക് സൗണ്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ആക്സിലിൻ്റെ സൗണ്ടും അതുപോലെ മാരുതി 800 ആണ് വണ്ടി. ആക്സിലിൻ്റെ സൗണ്ടും അതുപോലെ തന്നെ അത് എങ്ങനെയാണ് ഒരു മണിയടി പോലുള്ള സൗണ്ട് കേൾക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.